ഹലോ ജി, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും താജ് ബേസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ജാപ്പനീസ് ഓംലെറ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഓംലെറ്റാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്ന 5 കോഴിമുട്ടയാണ്. അപ്പോൾ അതിൽ മുട്ടയുടെ വെള്ളയും മഞ്ഞയും നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. മുട്ടയുടെ വെള്ളയും മഞ്ഞയും നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടും രണ്ട് പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. മുട്ടയുടെ വെള്ളയിലേക്കും ഒരു നുള്ള ഉപ്പ് ചേർക്കാം. മഞ്ഞക്കൊരു നമുക്കൊരു മിസ്ക് വെച്ചിട്ടോ അതല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ടയുടെ വെള്ളം നമുക്കൊരു ബീറ്റർ വെച്ചിട്ടോ അതല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ടോ നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് ബീറ്റായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. പഞ്ചസാര ചേർത്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ബീറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ മുട്ടയുടെ വെള്ളമൊക്കെ ഡബിളായിട്ട് വരുമ്പോൾ നമുക്ക് ബീറ്റിങ് നിർത്താം. മുട്ടയുടെ മഞ്ഞയിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു ബ്രഷ് കൊണ്ട് നമുക്ക് ഈ ബട്ടർ എല്ലാവിടെയും തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബട്ടർ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് അടുപ്പത്ത് വയ്ക്കാം. ഇപ്പോഴും ഞാനത് അടുപ്പ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇനി മുട്ടയുടെ മഞ്ഞക്കുരു നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചിറ്റിച്ചു കൊടുക്കാം. ഈ മഞ്ഞക്കുരുന്ന് എല്ലാവിടെയൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് അടുപ്പ് ഓൺ ചെയ്യാവൂ കേട്ടോ. അടുപ്പ് ഓൺ ചെയ്തതിന് ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണേൽ നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. 2 മിനിറ്റ് കഴിയുമ്പോൾ ഇതേപോലെ ഒന്ന് വെന്തിട്ട് വന്നിട്ടുണ്ട്. നമുക്കത് തൊട്ട് നോക്കുമ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഒട്ടി പിടിക്കില്ല. ആ ഒരു പരുവാകുമ്പോൾ നമുക്ക് മുട്ടയുടെ വെള്ളം അതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച വെള്ളമില്ലേ, അത് അതിലേക്ക് ചേർക്കാം. ഇനി ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നമുക്കിതെല്ലാവിടെ ഒന്ന് പരത്തി കൊടുക്കാം. ഇനി നമുക്കത് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഒരു 3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കാം. 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതേ നോക്കിയ മുട്ടയുടെ വെള്ളമൊക്കെ നന്നായിട്ട് പൊന്തിയിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് അടപ്പ് തുറന്ന ശേഷം നമുക്കതൊന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ അതിൻ്റെ പരിപാടി. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത എവിടെ വരുന്നതായിരിക്കും. എല്ലാവരോടും അസ്സലാമു അലൈക്കും. ബൈ ബൈ.